ഒരിടത്തൊരിടത്ത് ജോജോ എന്നു പേരുള്ള ഒരു കൊച്ചുകുട്ടി ഉണ്ടായിരുന്നു. അവന്റെ മാതാപിതാക്കൾ വളരെ പാവപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കൊച്ചു കുടിലായിരുന്നു അവരുടെ താമസം. രാവിലെ മുതൽ രാത്രി വരെ അവന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരിക്കുകയില്ല. ജോജോയ്ക്കൊപ്പം ആരും ഉണ്ടാകില്ല. ജോജോ അടുത്ത വർഷം സ്കൂളിൽ ചേരുകയാണ്. പക്ഷേ അത്രയും ദിവസം ആ വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടണമെന്ന് ആലോചിച്ചപ്പോൾ അവന് ദേഷ്യം വന്നു. ഓഹോ, വീണ്ടും ഒരു സാധാരണ ദിവസം. ഇന്ന് എന്ത് ചെയ്യണം? വീട്ടിൽ നിന്ന് ദൂരത്തേക്ക് പോകരുതെന്ന് അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞിട്ടും ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റു കുട്ടികൾ ഗ്രൗണ്ടിൽ വന്ന് കളിക്കുന്നതിന്റെ ശബ്ദം അവൻ കേട്ടത്. ഓ, ഏതോ കുട്ടികൾ അവിടെ കളിക്കുന്നുണ്ട്, അത് പോയി കണ്ടാലോ? ജോജോ കളിസ്ഥലത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോഴാണ് മനോഹരമായ പൂക്കൾ, ചിത്രശലഭങ്ങൾ, വലിയ മരങ്ങൾ, പക്ഷികളുടെ പാട്ടുകൾ എല്ലാം സ്വർഗം പോലെ തോന്നിപ്പിക്കുന്ന മനോഹരമായൊരു ഗ്രാമപ്രദേശമാണിത്. ജോജോ കളിസ്ഥലത്തെത്തി. കുട്ടികൾ അവിടെ പന്ത് കളിക്കുകയായിരുന്നു. ഹലോ, ഞാൻ ജോജോ. ഞാൻ നിങ്ങളുടെ കൂടെ പന്ത് കളിക്കാൻ വന്നോട്ടെ? ഏയ്, നീ ജോജോ ആണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങള് അറിയാത്തവരുമായി പന്ത് കളിക്കാറില്ല. പിന്നെ നീ വളരെ ചെറുതാ, ഞങ്ങളോടൊപ്പം കളിച്ച് നിനക്ക് ജയിക്കാനാവില്ല. നീ പോടാ. അത് ജോജോയ്ക്ക് വളരെ സങ്കടമുണ്ടാക്കി. പൂന്തോട്ടത്തിനരികിൽ ചിത്രശലഭങ്ങൾ ഒന്നിച്ച് കളിക്കുന്നതായി അവൻ കണ്ടു. ഓ ശലഭങ്ങളെ, നിങ്ങൾ എന്ത് മനോഹരമായിട്ടാണ് കളിക്കുന്നത്. ദയവ് ചെയ്ത് എന്നെയും കൂടെ കൂട്ടു പ്ലീസ്. പക്ഷേ ശലഭങ്ങളിൽ നിന്ന് ഒരു പ്രതികരണവും അവന് കിട്ടിയില്ല. ഓ, നിങ്ങൾക്കും എന്റെ കൂടെ കളിക്കാൻ ബുദ്ധിമുട്ടാണോ? അവിടെ നിന്ന് വളരെ വിഷമത്തോടെയാണ് ജോജോ പോകുന്നത്. അപ്പോഴാണ് ഒരു പ്രാവ് അതുവഴി നടന്നു നീങ്ങുന്നത് അവൻ ശ്രദ്ധിച്ചത്. ഓ പ്രാവേ, എന്തിനാണ് നിങ്ങൾ നടക്കുന്നത്? നിങ്ങൾക്ക് പറക്കാൻ ചിറകുകളുണ്ടല്ലോ. നിങ്ങളെപ്പോലെ ചിറകുകളുണ്ടെങ്കിൽ ഞാൻ പറന്നു പോയേനെ. എന്നാൽ ആ പ്രാവോ ഇതൊന്നും കേൾക്കാതെ അതിന്റെ വഴിക്ക് അങ്ങ് പോവുകയാണ്. ഏ പ്രാവേ, നിൽക്കൂ. നീ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നു. നിനക്ക് സുഹൃത്തുക്കളുണ്ടോ? ഏ പ്രാവേ, ഒന്ന് സംസാരിക്കൂ. എനിക്കാണേ സുഹൃത്തുക്കളൊന്നുമില്ല. നീ എന്റെ സുഹൃത്തായിരിക്കാമോ? എനിക്ക് ബോറടിക്കുന്നു. നമുക്കൊരു കളി കളിക്കാം. തിരിച്ച് ഒരു മറുപടിയും പറയാതെ പ്രാവങ്ങ് പറന്നുപോയി. നിനക്കും എന്നെ ഇഷ്ടമല്ലല്ലേ? ഛേ, ഞാൻ ഇനി എന്ത് ചെയ്യും? അങ്ങനെ സങ്കടത്തിലായ ജോജോ മുന്നോട്ട് നടന്നു. അവിടെ അവൻ മനോഹരമായൊരു വീട് കണ്ടു. ഓ, എന്തൊരു മനോഹരമായ വീടാണത്. ആ വീടിന് മുന്നിൽ ചെറിയൊരു മണിയുണ്ട്. ഞാൻ ആ മണി അടിക്കാൻ പോവുകയാണ്. ജോജോ ആ വീടിനടുത്തേക്ക് പോയി. അവിടെ ഒരു പോസ്റ്റ് ബോക്സും ഉണ്ട്. അതിൽ നിന്നൊരു കത്തെടുത്ത് അവൻ അതിന്റെ വിലാസം നോക്കി. ഡോക്ടർ ടിങ്കു. ഇതെല്ലാം ഡോക്ടർ ടിങ്കുവിന് ലഭിച്ച കത്തുകളാണ്. അപ്പൊ അതായത് ഇവിടെ ഒരു ഡോക്ടർ താമസിക്കുന്നുണ്ട്. എന്ത് ഡോക്ടർ ആയിരിക്കും അദ്ദേഹം? ഏത് ഡോക്ടർ ആണെങ്കിലും പ്രശ്നമില്ല. കുറച്ചു നേരം എന്നോട് സംസാരിച്ചാൽ എന്റെ സങ്കടം എല്ലാം മാറും. അതും പറഞ്ഞുകൊണ്ട് ജോജോ ഡോക്ടർ ടിങ്കുവിനെ വിളിക്കാൻ തുടങ്ങി. ഡോക്ടർ ടിങ്കു സാർ, ഡോക്ടർ ടിങ്കു സാർ, നിങ്ങൾ ഈ വാതിലൊന്ന് തുറക്കാമോ? ഹലോ. അവിടെ നിന്ന് പ്രതികരണമൊന്നും ഇല്ലാതായപ്പോൾ ജോജോ അവിടെ കിടന്ന മണി കണ്ടു. അവൻ ചാടി ആ മണി അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ എത്ര ചാടിയിട്ടും അവന് ആ മണി അടിക്കാൻ സാധിച്ചില്ല. അവസാനം ആ മണി അടിച്ചതും ആ മണി മുഴങ്ങാൻ തുടങ്ങി. എന്റെ ഈശ്വര, എന്ത് ശബ്ദത്തിലാണിത് മുഴങ്ങുന്നത്? ഇതിന് ഇത്രയും ശബ്ദമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ സമയത്താണ് ഉള്ളിൽ നിന്ന് ദേഷ്യത്തിൽ ആരോ സംസാരിക്കുന്നത് കേട്ടത്. ഏയ്, ആരടാ അത് ഇത്ര ശബ്ദത്തിൽ മണിയടിക്കാൻ? എന്താ നിന്റെ ആവശ്യം? അത് ഞാൻ അറിയാതെ മണി മുഴങ്ങി പോയതാണ്. നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? അവിടെ മീറ്റിംഗ് സമയം എഴുതി വെച്ചിരിക്കുന്നത് കണ്ടില്ലേ? എനിക്ക് സംസാരിക്കേണ്ടത് ഡോക്ടർ ടിങ്കുവിനോടാണ്. ആ മീറ്റിംഗ് സമയം ഞാനിവിടെ എവിടെയും കണ്ടില്ല. മീറ്റിംഗ് സമയം എഴുതിയ ചുവരിലേക്ക് അവൻ സൂക്ഷിച്ചു നോക്കി.
ശരി, ഞാൻ വരാം. നീ എന്റെ ഉറക്കം മുഴുവൻ നശിപ്പിച്ചു. വാതിൽ തുറന്ന് ഒരു പക്ഷിയാണ് പുറത്തേക്ക് വന്നത്. ആ പക്ഷി കണ്ണിലൊരു കണ്ണട വെച്ചിരുന്നു. അത് കണ്ട് ജോജോയ്ക്ക് വല്ലാതെ ചിരി വന്നു. നിങ്ങളാണോ ഡോക്ടർ ടിങ്കു? നിങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ എന്തോ പ്രായമായ ഒരാളെ പോലെ തോന്നി. ആ ഓ, നീ എങ്ങനെ സംസാരിച്ചതാണോ? നീയൊരു പക്ഷിയല്ലേ, പിന്നെ നീ എങ്ങനെ? എന്റെ മോനെ, ഞാൻ മനുഷ്യനെ പോലെ സംസാരിക്കും. ഞാനാണ് ഡോക്ടർ ടിങ്കു. വാവ്, വിശ്വസിക്കാനാവുന്നില്ല. ഞാനൊരു പക്ഷിയോടാണ് സംസാരിക്കുന്നതെന്ന്. എനിക്കൊട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏയ്, എന്നെ പക്ഷി എന്ന് വിളിക്കരുത്. എന്നെ ഡോക്ടർ ടിങ്കു എന്ന് വിളിക്കണം. നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഡോക്ടർ? എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. ഞാൻ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, ധാരാളം പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ലോകത്തിലെ പല അത്ഭുതകരമായ കാര്യങ്ങളും എനിക്കറിയാം. എനിക്ക് മാജിക് ചെയ്യാനും കഴിയും. അതുപോട്ടെ, നീ ആരാ? നീ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ ജോജോ. എനിക്ക് ആരും കൂട്ടുകാരായില്ല. എന്നോട് ആരും ഒന്നും മിണ്ടുന്നുമില്ല. ആകെ നീ മാത്രം സംസാരിച്ചത്. ശരി, നീ എന്റെ കൂടെ അകത്തേക്ക് വാ. ഞാൻ നിന്നെ എന്റെ ലോകത്തേക്ക് കൊണ്ടുപോകാം. ജോജോ ടിൻഡുവിന്റെ കൂടെ അകത്തേക്ക് കയറി. വാവ്, നിങ്ങളുടെ വീട് വളരെ മനോഹരമാണ്. ധാരാളം പുസ്തകങ്ങളുമുണ്ട്. നിങ്ങൾ എപ്പോഴാണിത് വായിച്ചു തീർക്കുന്നത്? ജോജോ, ഇതെല്ലാം ഞാൻ വായിച്ച പുസ്തകങ്ങളല്ല. ഇതെല്ലാം ഞാൻ എഴുതിയ പുസ്തകങ്ങളാണ്. ഞാൻ വായിച്ച പുസ്തകങ്ങൾ മറ്റൊരു വലിയ ലൈബ്രറിയിലാണ്. ഓ, ഇതെല്ലാം എന്താണ്? ശാസ്ത്രലോകം പോലുണ്ട്. അതെ ജോജോ, ഇതെല്ലാം ഞാൻ നടത്തിയ ഗവേഷണങ്ങളാണ്. അതിൽ പലതരം വിസ്മയങ്ങളുണ്ട്. ആണോ? എങ്കിൽ എനിക്ക് കുറച്ച് മാജിക് കാണിച്ചു തരാമോ? പ്ലീസ്, കാണാനുള്ള ആകാംക്ഷ കൊണ്ട് ചോദിക്കുവാ. ശരി, നീ എന്ത് വേണമെങ്കിലും ചോദിച്ചോ. ഞാൻ നിനക്കൊരു മാജിക് കാട്ടിത്തരാം. എനിക്ക് നിന്നെ പോലെ വായുവിൽ പറക്കാൻ വലിയ ആഗ്രഹമാണ്. ഒന്ന് സാധിച്ചു തരാമോ പ്ലീസ്? എന്റെ ഈ ആഗ്രഹം സാധിച്ചു തരുമോ? തീർച്ചയായും. വാ ജോജോ, നമ്മുടെ മാജിക് മുറിയിലേക്ക് പോകാം. ടിങ്കു ജോജോയെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ പലതരം മാന്ത്രിക വസ്തുക്കളും അവ നിർമ്മിക്കാനുള്ള യന്ത്രങ്ങളും ഉണ്ടായിരുന്നു. ആ മുറി വളരെ ഉയരത്തിലായിരുന്നു. വ്യത്യസ്തങ്ങളായ മരുന്നുകൾ കുപ്പിയിലടക്കി വെച്ചിരിക്കുന്നു. ടിങ്കു അവയ്ക്ക് മുകളിലൂടെ പറന്നു. മാന്ത്രിക മരുന്ന് കണ്ടുപിടിക്കാനുള്ള തിരച്ചിലായിരുന്നു അത്. നിങ്ങൾ എന്താ തിരയുന്നത്? ഞാൻ പറക്കുന്ന മരുന്ന് തിരയുകയായിരുന്നു. ഞാനത് എവിടെയോ ഇട്ടു. ആ, അതെ, ഇവിടെയുണ്ട്. ടിങ്കു ആ മാന്ത്രിക മരുന്ന് മേശയ്ക്ക് മുകളിൽ വെച്ചു. ഈ മരുന്ന് കഴിച്ചാൽ എന്ത് സംഭവിക്കും? ഞാൻ എങ്ങനെയാ പറക്കുക? പറയൂ. പറ്റും ജോജോ. ഈ മരുന്ന് നിന്റെ മേത്ത് തെളിച്ചാൽ 5 മിനിറ്റ് നിനക്ക് വായുവിൽ പറക്കാനായി സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ നിന്റെ പുറത്ത് കുറച്ച് മാന്ത്രിക മരുന്ന് പരത്താൻ പോവുകയാണ്. ടിങ്കു മാന്ത്രിക മരുന്ന് പുരട്ടിയപ്പോൾ തന്നെ ജോജോ വായുവിൽ പൊങ്ങി പറക്കാൻ തുടങ്ങി. വാവ്, ഞാൻ വായുവിൽ പൊങ്ങി പറക്കുന്നു. എനിക്ക് രസകരമായി തോന്നുന്നുണ്ട് ഇത്. വാവ്, ഇത് വളരെ ഉയരത്തിൽ പറക്കുന്നുണ്ട്. ടിങ്കു, നിങ്ങളും എന്റെ കൂടെ വരൂ. എനിക്ക് പേടിയുണ്ട് ഉയരത്തിൽ പറക്കാൻ. ഭയപ്പെടേണ്ട ജോജോ. ഈ മരുന്നിന്റെ ശക്തി തീരുമ്പോൾ നീ പതുക്കെ താഴേക്ക് വരും. നിങ്ങൾ ഒറ്റയടിക്ക് വീഴില്ല. വിഷമിക്കേണ്ട കേട്ടോ. ആസ്വദിച്ചു പറക്കൂ. എൻജോയ്. വരൂ, നമുക്ക് ഒരുമിച്ച് കുറച്ചു നേരം ഇങ്ങനെ പറക്കാം. ജോജോയും ടിങ്കുവും വായുവിൽ പൊങ്ങിക്കിടന്ന് വ്യത്യസ്തമായ മുറികളിലേക്ക് പോയി. അവയെല്ലാം ഉയരമുള്ള മുറികളാണ്. ഓരോ മുറിയിലും വ്യത്യസ്ത തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഡോക്ടർ ടിങ്കുവിന്റെ മ്യൂസിയം ഹൗസ് കണ്ട് ജോജോന്റെ കണ്ണ് തള്ളി. അങ്ങനെ ജോജോ തന്റെ പുതിയ സുഹൃത്തിനൊപ്പം ഒരു ദിവസം മുഴുവൻ ചിലവഴിച്ചു. താങ്ക് യു ഡോക്ടർ ടിങ്കു, എന്നെ ഒരു സുഹൃത്തായതിനും എന്നെ സന്തോഷിപ്പിച്ചതിനും. എനിക്കും നിന്നെ വലിയ ഇഷ്ടമാണ്. നീ ഇനിയും ഇതുവഴി വരണം. തീർച്ചയായും ഡോക്ടർ ടിങ്കു. ബൈ ബൈ. ബൈ ബൈ ജോജോ. ടേക്ക് കെയർ.